തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലെ സമ്മേളനത്തിൽ ഉദ്ഘാടനം നിർവഹിച്ച പ്രധാനമന്ത്രി കേരളത്തിനായി നിരവധി വികസന പദ്ധതികളാണ് ഇപ്പോൾ സമ്മാനിച്ചിരിക്കുന്നത്. പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചതിന് പിന്നാലെ അദ്ദേഹം 6 പദ്ധതികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കൊച്ചി വാട്ടർ മെട്രോ, ബിണ്ടികൾ പളനി പാലക്കാട് റെയിൽവേ സ്റ്റേഷന്റെ വൈദ്യുതീകരണം എന്നിവയുടെ സമർപ്പണമാണ് അദ്ദേഹം നിർവഹിച്ചിരിക്കുന്നത്. ടെക്നോസിറ്റിയിലെ ഡിജിറ്റൽ സയൻസ് പാർക്കിന്റെ ശിലാസ്ഥാപനവും അദ്ദേഹം നിർവഹിച്ചു. ഒപ്പം തിരുവനന്തപുരം, കോഴിക്കോട്, വർക്കല സ്റ്റേഷനുകളുടെ, നേമം, കൊച്ചുവേളി റെയിൽവേ മേഖലകളുടെയും വികസന പദ്ധതികൾക്കും ഇന്ന് അദ്ദേഹം തുടക്കം കുറിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം ഷൊർണൂർ പാതയുടെ വേഗത വർദ്ധിപ്പിക്കുന്ന പദ്ധതികളുടെ ശിലാസ്ഥാപനത്തിന്റെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിച്ചു. സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെയാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചിരുന്നത്. ഉദ്ഘാടനത്തിന് പിന്നാലെ പദ്ധതിയുടെ 3D ദൃശ്യാവിഷ്കരണവും നടന്നിട്ടുണ്ട്. രാജ്യത്തെ ആദ്യ 3-ാം തലമുറ ഡിജിറ്റൽ സയൻസ് പാർക്ക് തിരുവനന്തപുരത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പള്ളിപ്പുറം ടെക്നോസിറ്റിയിൽ നിർമ്മിക്കുന്ന സയൻസ് പാർക്കിന്റെ നിർമ്മാണത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറക്കല്ലിട്ടു. ടെക്നോസിറ്റിയിലെ ഡിജിറ്റൽ സർവകലാശാലയോട് ചേർന്ന് ഏകദേശം 14 ഏക്കർ സ്ഥലത്താണ് ഡിജിറ്റൽ സയൻസ് പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ നൂതന ദർശനത്തോടെയാണ് പാർക്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 3 വർഷത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കുമെന്നതാണ് പ്രതീക്ഷ. സർവകലാശാലകൾ, വ്യവസായം തുടങ്ങിയവയെല്ലാം തമ്മിലുള്ള ആശയവിനിമയം വികസിപ്പിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യും എന്ന് അധികൃതർ അറിയിക്കുന്നു. വ്യവസായ യൂണിറ്റുകൾക്കും ഇൻഡസ്ട്രി 4.0, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സ്, ഇലക്ട്രോണിക്സ്, സ്മാർട്ട് ഹാർഡ്വെയർ, സുസ്ഥിര സ്മാർട്ട് മെറ്റീരിയലുകൾ തുടങ്ങിയ മേഖലകളിലെ സ്റ്റാർട്ടപ്പുകളുടെ പ്രവർത്തനങ്ങൾക്കും സൌകര്യമൊരുക്കും. നിർദ്ദിഷ്ട പാർക്കിൽ തുടക്കത്തിൽ 2 കെട്ടിടങ്ങളാണ് ഉണ്ടാവുക. 2 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിലായിരിക്കും ഇത് നിർമ്മിക്കുന്നത്. 1.5 ലക്ഷം ചതുരശ്ര അടിയിൽ ഉള്ളതാണ് ആദ്യ കെട്ടിടം. ആദ്യത്തെ കെട്ടിടത്തിൽ റിസർച്ച് ലാബുകളും ഡിജിറ്റൽ ഇൻക്യുബേറ്ററും ഉൾപ്പെടെ 5 നിലകളും ഹൌസിംഗ് സെന്റർ ഓഫ് എക്സലൻസും ഉണ്ടായിരിക്കും. 2-ാമത്തെ കെട്ടിടത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് സെന്റർ, ഡിജിറ്റൽ എക്സ്പീരിയൻസ് സെന്റർ എന്നിവയും ഉൾപ്പെടുത്തും. ടെക്നോ പാർക്കിലെ കമ്പനി കെട്ടിടത്തിൽ നിന്ന് വാടകയ്ക്കെടുത്ത 10,000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ നിന്നാണ് ഡിജിറ്റൽ സയൻസ് പാർക്കിനെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അതോടൊപ്പം പൂർത്തിയാക്കിയ പദ്ധതികൾ ഇന്ന് രാജ്യത്തിന് സമർപ്പിക്കുന്ന വേളയിൽ ഇതിനായി ആദരണീയനായ പ്രധാനമന്ത്രി എത്തിച്ചേർന്നതിന്റെ സന്തോഷമുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സദസ്സിൽ കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരത്ത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഡിജിറ്റൽ സയൻസ് പാർക്കിന്റെ ഉദ്ഘാടനത്തിന് സംസാരിക്കവെയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ നന്ദി പ്രകടനം. കേരളത്തെ ഒരു വിജ്ഞാന സമ്പദ്ഘടനയായും നൂതനത്വ സമൂഹമായും പരിവർത്തിക്കാനുള്ള ശ്രമങ്ങളാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. അതിന്റെ ഭാഗമായി കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെയും ഗവേഷണത്തിന്റെയും ഹബ്ബായി മാറ്റുകയാണ് ഇതിന്റെ ലക്ഷ്യം. ശാസ്ത്ര സാങ്കേതിക വിവര സാങ്കേതിക രംഗങ്ങളിലെല്ലാം നൂതന വൈദഗ്ധ്യമുള്ള സ്ഥാപനങ്ങൾക്ക് കേരളത്തിൽ തുടക്കം കുറിക്കാൻ പോവുകയാണ്. അത്തരത്തിലുള്ള ഒന്നായിരിക്കും ഇന്നിവിടെ ശിലാസ്ഥാപനം ചെയ്യാൻ പോകുന്ന ഡിജിറ്റൽ സയൻസ് പാർക്ക് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കേരളത്തിലെ ഡിജിറ്റൽ സയൻസ് പാർക്കും വാട്ടർ മെട്രോയും സംസ്ഥാന സർക്കാരിന്റെ മുൻകൈയിലുള്ള പദ്ധതിയാണെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ന്യൂസ് ഡെസ്ക്, കർമാനൂസ്.